ഹേ ഗൈസ്, അപ്പോൾ ഈസി ആയിട്ട് ഇന്നൊരു ഗ്രിൽഡ് ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട മസാലയൊക്കെ റെഡിയാക്കുക. അതായത് കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചുവന്ന മുളക് പൊടി, പിന്നെ വേണ്ട ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ഇടാം. പിന്നെ നമ്മുടെ ഗാർലിക് പൊടി, അണിയൻ പൊടി, അതൊക്കെ ചേർത്തിട്ട് ഒരു പേസ്റ്റ് ഉണ്ടാക്കുക. ഒലിവ് ഓയിലിൽ മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് ഉണ്ടാക്കി അത് നമ്മുടെ ചിക്കൻ്റെ മുകളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ചിക്കൻ എടുത്ത് നമുക്ക് ടവയിലിട്ട് നന്നായിട്ട് രണ്ട് സൈഡും തിരിച്ചു മറിച്ചും ഗ്രില്ല് ചെയ്ത് എടുക്കാം. ഇത് തന്നെയാണ് ഗ്രിൽഡ് ചിക്കൻ എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. മൈക്രോവേവ് അവൻ ഇല്ലാതെ തന്നെ നമുക്കിങ്ങനെ ഈസി ആയിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യൂ. ഈസി ആയിട്ടുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുക്കിംഗ് വീഡിയോസ് ആയിരിക്കും ഈ ചാനൽ വരിക. അപ്പോൾ താങ്ക് യു, ബൈ.